വെൽക്കം ബാക്ക് പെർഫോമൻസ് മെക്കാനിക് യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഓഫ് റോഡ് റേസിംഗ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഹെവി ആയിട്ടുള്ള ഷോക്ക് അബ്സോർബറാണ്. ഓഫ് റോഡ് റേസിംഗ് വാഹനങ്ങൾ ജമ്പ് ചെയ്യുന്ന സമയത്ത് നോർമൽ ഷോക്ക് അബ്സോർബറാണ് ഉള്ളതെങ്കിൽ അത് പൊട്ടിയിട്ട് തെറിക്കും. ഈ ഒരു വാഹനം ജമ്പ് ചെയ്തിട്ട് പിന്നീട് ഈ വാഹനം നിലത്ത് വന്ന് ഇടിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഷോക്ക് ഇമ്പാക്റ്റ് നോർമൽ ഷോക്ക് അബ്സോർബറിന് അബ്സോർബ് ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറത്തായിരിക്കും. അത്തരം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഷോക്ക് അബ്സോർബറാണ് ഇവിടെ കാണുന്നത്. ഇത് ഒരു മോഡിഫൈഡ് ആയിട്ട് വരുന്ന കിറ്റാണ്. ഇത്തരം ഷോക്ക് അബ്സോർബർ നല്ല ഹെവി ആയിട്ടുള്ളതും അതേപോലെ നല്ല ഹൈ പ്രഷറിൽ ഗ്യാസ് ഫില്ല് ചെയ്തിട്ടുള്ളതുമായ ഷോക്ക് അബ്സോർബറാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയുള്ള ജമ്പ് ആയാലും അത്തരം ഷോക്കിനെ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ ഒരു ഷോക്കിനുണ്ട്. അപ്പോൾ ഈ ഒരു ഷോക്കിന് നമുക്കിവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അതിനുള്ളൊരു നോബ് അവിടെ കാണുന്നത്. ഇതിനെ സോഫ്റ്റ് ഹാർഡ് എന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓഫ് റോഡ് റേസിങ്ങിൽ പോകുന്ന സമയത്ത് നമുക്കത് ഹാർഡിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെ ഉണ്ടാകുന്ന ഇമ്പാക്റ്റിനെയും ഈ ഒരു ഷോക്ക് അബ്സോർബ് ചെയ്യും. നോർമൽ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൽ നോർമൽ സെലക്ട് ചെയ്യാൻ പറ്റും. അതുമൂലം ഒരു നോർമൽ ആയിട്ടുള്ള ഒരു കുഷനിങ് എഫക്റ്റ് ഈ ഒരു വാഹനത്തിന് കിട്ടും. ഇത്തരം ഷോക്ക് അബ്സോർബർ യൂസ് ചെയ്യുന്നത് SUV വാഹനങ്ങളിലാണ്. ലാൻഡ് ക്രൂയിസർ, നിസാൻ പെട്രോൾ അത്തരം വാഹനങ്ങളിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് വളരെ എക്സ്പെൻസീവാണ്. അതുകൂടാതെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിവൈസാണിത്. ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്ന ഗ്യാസ് നൈട്രജൻ ഗ്യാസാണ്. ഈ ഒരു ഗ്യാസ് നമുക്ക് എക്സ്റ്റേണലി ഫില്ല് ചെയ്യാനും പറ്റും. 200 ബാർ വരെ വരുന്നുണ്ട് ഇതിൻ്റെ അകത്തുള്ള പ്രഷർ. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. താങ്ക് യു വെരി മച്ച്.